നമസ്കാരം ഡോക്ടർ ഷൂട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ആഫ്റ്റർ എഫക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ലെറ്റർ എൻ്റെ ഈ തൊട്ട് ബാക്കിലൂടെ ലെറ്റർ ഇങ്ങനെ കയറി ഇറങ്ങിപ്പോയാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയായിരിക്കില്ലേ? അതിന് ഒന്നെങ്കിൽ ഞാൻ ഗ്രീൻ സ്ക്രീൻ ഒക്കെ ഇട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ മാസ്ക് ചെയ്ത് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ആഫ്റ്റർ എഫക്റ്റിൽ ഒരു പ്ലഗിൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം അല്ലേ. ഈ സെയിം സംഭവം നമ്മൾ ഫ്യൂഷനിൽ, അതായത് ഡാവിഞ്ചി റിസോൾവിൽ ഫ്യൂഷനിൽ നോഡ് ഇട്ടുകൊണ്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് കാണി. ഇതിപ്പോൾ ലെയറായിട്ട് നമ്മൾ ലെയർ ബേസിൽ ഇങ്ങനെ ആഡ് ചെയ്തല്ലേ ചെയ്യുന്നത്. അതിന് പകരം നമ്മൾ നോട്ട്സ് ഇട്ടുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്നുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോസ് ഒന്നും കാണാത്തവരുണ്ടെങ്കിൽ, ഇനി മുന്നോട്ട് ചെയ്യുന്നത് കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ വെബ്സൈറ്റിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് കാണത്ത്, അതിൽ എഡിറ്റിംഗ് ഡെസ്ക് എന്ന് പറഞ്ഞ പേജുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകളുടെ ട്യൂട്ടോറിയൽ വീഡിയോസ് ഒക്കെ ഉണ്ട്. അതിൽ ആഫ്റ്റർ എഫക്റ്റിൻ്റെ പേജുണ്ട്. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ഇനി ആഫ്റ്റർ എഫക്റ്റിൻ്റെ വീഡിയോസ് ചെയ്യാൻ പോകുന്നതും ഇതുവരെ ചെയ്തൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു എളുപ്പമുള്ള മാർഗ്ഗം കൂടെ ഉണ്ട്, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ മതിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉപകാരമായി, എനിക്കൊരു ഉപകാരമായി. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ സാധിക്കും. വെൽക്കം ബാക്ക് ഡാർക്ക് വുഡ് VFX സ്റ്റുഡിയോ. അപ്പോൾ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് പോലും ഫോളോ ചെയ്താൽ പോകാൻ പറ്റിയ രീതിയിൽ സിമ്പിളായിട്ട് പറയാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു കോമ്പോഷൻ ക്രിയേറ്റ് ചെയ്യണം അല്ലേ. അതിന് എന്താ, റൈറ്റ് ക്ലിക്ക് ചെയ്ത് ന്യൂ കോമ്പോഷൻ ക്രിയേറ്റ് ചെയ്യുക. അതിൽ ഒരു പേര് കൊടുക്കുക, എന്തെങ്കിലും കോമ്പോഷന് ഒരു പേരും കൊടുക്കുക. അതുപോലെ ഇവിടെ 30 ഫ്രെയിം ആക്കുക കേട്ടോ, അല്ലെങ്കിൽ 60 ഫ്രെയിം ആക്കുക. അത് എത്രയാണോ കിടക്കുന്നത് 30 ആയിക്കോളൂ. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ �ഇവിടെ 30 കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ഒരു കോമ്പോഷൻ ക്രിയേറ്റ് ആവില്ലേ, ഓക്കെ കൊടുക്കണേ. അപ്പോൾ കോമ്പോഷൻ ക്രിയേറ്റ് ആയി. അപ്പോൾ ഇനി നമ്മുടെ വേണ്ട ക്ലിപ്പിന് ഇവിടേക്ക് ഇമ്പോർട്ട് ചെയ്യുക. കമാൻഡ് ആയി, വിൻഡോസിലാണെങ്കിൽ കൺട്രോൾ ആയി കൊടുത്തു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ഓപ്ഷൻ കിട്ടും. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൾഡറും ജസ്റ്റ് ഇവിടേക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ മതി. ഇനി അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ മൂന്ന് ഓപ്ഷനിൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്യും. ഈ ഒരു വീഡിയോ ഞാനിലേക്ക് ഇമ്പോർട്ട് ചെയ്തതുപോലെ സിമ്പിളല്ലേ. ഇവിടേക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താലും മതി. ഇനി ഞാനിതിനെ നേരെ നമ്മുടെ ഈ ഒരു ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കോമ്പോഷനിലേക്ക് ഇതിന് ഡബിൾ ക്ലിക്ക് അടിച്ച് കഴിഞ്ഞാൽ കോമ്പോഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ഇല്ലെങ്കിലും കോമ്പോഷനാണ് ഇവിടെ താഴെ കിടക്കുന്നത് കേട്ടോ. ആ കോമ്പോഷനിൽ ഇവിടെ നിന്ന് ഡ്രാഗ് ചെയ്തിട്ട് ഈ ഫുട്ടേജിനെ ഇവിടേക്ക് ഡ്രോപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫുട്ടേജ്, നമ്മുടെ ടൈം ലൈൻ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഫുട്ടേജ്, ഈ ടൈം ലൈൻ കോമ്പോഷൻ എന്ന് പറഞ്ഞാൽ ഇതിലെ ടൈം ലൈനാണ് കേട്ടോ, ഇവിടേക്ക് വന്നു. ഓക്കെ, ഇനി എനിക്ക് ഇതിനൊന്ന് ഫിറ്റ് ചെയ്യണം. കണ്ടോ, അതൊരുപാട് വലുപ്പത്തിലല്ലേ. ഇവിടേക്ക് ഇതിപ്പം 4K കിടക്കുന്നത്. ഇത് ഞാൻ HD എന്നുള്ള ഈ ഒരു വ്യൂ പോർട്ടിലേക്ക് ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫ്റ്റ് ഓപ്ഷന് കമാൻഡ് G കണ്ടോ, ഈ ഒരു ഷോർട്ട്കട്ട്. ഞാൻ അടിക്കുന്ന ഷോർട്ട്കട്ട് ഇങ്ങോട്ട് കാണാൻ പറ്റും കേട്ടോ. ഷിഫ്റ്റ് കമാൻഡ് ഓപ്ഷൻ G, വിൻഡോസിലാണെങ്കിൽ ഷിഫ്റ്റ് കൺട്രോള് ആൾട്ട് G. ഓക്കെ അല്ലേ, അത് ഇവിടേക്ക് ഫിറ്റായി. ഇനിയിപ്പോൾ ഫുട്ടേജ് കുറച്ച് ഹൊറിസോണ്ടലി പുറത്തേക്ക് ചാടി നിൽക്കുകയാണെങ്കിൽ, നമുക്ക് ഹൊറിസോണ്ടലായിട്ട് ഫിറ്റ് ചെയ്യണമെങ്കിൽ ഷിഫ്റ്റ് കമാൻഡ് ഓപ്ഷന് H അടിക്കുക. അപ്പോൾ ഹൊറിസോണ്ടലി ഫിറ്റ് ആവും. ഇതിപ്പോൾ 1080 ആ ഒരു റെസൊല്യൂഷൻ്റെ റേഷ്യോയിൽ തന്നെ കിടക്കുന്നതുകൊണ്ടാണ് കറക്റ്റ് ഫിറ്റ് ആയത് കേട്ടോ. ചില സമയത്ത് വീഡിയോ ഇത്രയൊക്കെ ആയിപ്പോവും. അപ്പോൾ ബാക്കി ഭാഗം കറുപ്പ് കളറൊക്കെ ആണെങ്കിൽ ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ. H അടിച്ച് കഴിഞ്ഞാൽ ഹൊറിസോണ്ടലി, അതുപോലെ G അടിച്ച് കഴിഞ്ഞാൽ വെർട്ടിക്കലി ഫിറ്റ് ആവും കേട്ടോ. അത് നിങ്ങൾ ഫിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആക്യുറേറ്റ് ഫിറ്റ് ആവുന്നത് അത് യൂസ് ചെയ്യാം. ഓക്കെ അല്ലേ. അപ്പോൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി എനിക്ക് ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേണം. ഞാൻ എന്താ ചെയ്യുക, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കമാൻഡ് D അടിക്കുക. വിൻഡോസിലാണെങ്കിൽ കൺട്രോൾ D അടിച്ച് കഴിഞ്ഞാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടോ. ഇനി ഇങ്ങനെ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് കമാൻഡ് C അടിച്ച് കോപ്പി അടിച്ചിട്ട് കമാൻഡ് V അടിച്ച് ഇങ്ങനെ പേസ്റ്റ് ചെയ്യുക. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു. സിമ്പിൾ അല്ലേ, കമാൻഡ് D, വിൻഡോസിലാണെങ്കിൽ കൺട്രോൾ D. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്ന് ഹൈഡ് ചെയ്യാൻ പോവുകയാണേ. താഴെയുള്ള ലെയറിനെ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്തു. പുള്ളിക്കാരൻ നമുക്ക് ഇപ്പോൾ ആവശ്യമില്ല, അവിടെ നിൽക്കട്ടെ, ആവശ്യമുണ്ട് പറയാം. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, ഈ ഫസ്റ്റ് കാണുന്ന മുകളിൽ കാണുന്ന ഈ ഫുട്ടേജ് ഇല്ലേ, ഈ ഫുട്ടേജ് ഞാൻ ഡബിൾ ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പ്രോജക്റ്റ് ഇതുണ്ടോ, കോമ്പോസിഷൻ കോമ്പ് എന്നുള്ള ആ ഒരു ഇതുണ്ടോ, ഫസ്റ്റ് പ്രോജക്റ്റ് ആണ് നമ്മളെ. അതിൻ്റെ ശേഷം ഇപ്പോഴത്തെ ലെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനായിട്ട് ഇത് അപ്പിയർ ആയിട്ടുണ്ടാവും. ഈ ലെയറിലേക്ക് ഇത് മാറിയിട്ടുണ്ടാവും. ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാണ്, ഈ ഫുട്ടേജിൻ്റെ ഇവിടെ വന്നിട്ട് ഫുട്ടേജിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവും ഇൻ്റർപ്രറ്റ് ഫുട്ടേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇൻ്റർപ്രറ്റ് ഫുട്ടേജ് കേട്ടോ, അതിൻ്റെ ഷോർട്ട്കട്ട് ഓപ്ഷന് കമാൻഡ് G, വിൻഡോസിലാകുമ്പോൾ ആൾട്ട് കൺട്രോൾ G. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെറ്റിങ്സ് നമുക്ക് മാറ്റാൻ പറ്റും. അതിന് മെയിന് കൊടുക്കുക. എനിക്കിതിൽ വേറെ ഒന്നും മാറ്റാനില്ല. എൻ്റെ ഇവിടെ കണ്ടോ ഫ്രെയിം റേറ്റ് 30 ആണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ 30 പകരം 60 കൊടുത്തതെങ്കിൽ നമുക്ക് ഇതിൽ മാസ്ക് ചെയ്യാൻ പറ്റില്ല. അവർ പറ്റില്ല, മാറ്റി ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ അതായത് കോമ്പോസിഷനും ഈ ഫുട്ടേജിനും സെയിം ഫ്രെയിം റേറ്റ് വരണം. ഓക്കെ അല്ലേ. ഇപ്പോൾ ഞാൻ 30 ഫ്രെയിം കൊടുത്തു. ഓക്കെ അല്ലേ. ഇനി ഓക്കെ കൊടുത്തു, ഇത്ര ചെയ്യാനുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ 30 ഫ്രെയിം കൊടുത്തിട്ട് ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ഈ ആരോ തുടക്കത്തിലായിരിക്കും ഉണ്ടാവുക, ഇല്ലെങ്കിൽ ഈ തുടക്കത്തിലേക്ക് കൊണ്ടുപോകുക. ഇത്രയും ദൂരമൊന്നും എനിക്ക് എന്താ പറയുക, ഇത്രയും ദൂരമൊന്നും എൻ്റെ കമ്പ്യൂട്ടർ താങ്ങില്ല. അപ്പോൾ ഞാനിതിനെ കുറച്ചൊന്ന് കുറയ്ക്കട്ടെ, ജസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി മാത്രമല്ലേ. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ ഒന്ന് ചെയ്യാനുള്ള ടൈം എനിക്ക് കിട്ടുള്ളൂ. അതിന് കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റം സ്റ്റക്ക് ആവും അല്ലെങ്കിൽ സ്ലോ ഡൗൺ ആവും. ഒന്നാമത് സ്ക്രീൻ റെക്കോർഡിംഗ് കൂടെ നടക്കുന്നുണ്ടല്ലോ. ഓക്കെ അല്ലേ. ഓക്കെ, ഈ ഒരു സമയത്ത് അതായത് 5 സെക്കൻഡ് കൊണ്ട് എൻ്റെ ഫുട്ടേജ് തീരും കേട്ടോ. ആ രീതിയിലേക്ക് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചേ. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ. ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ഫുട്ടേജ് അവിടെ തന്നെ നിൽക്കട്ടെ. മുകളിലത്തെ ഫുട്ടേജ് നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഈ ലെയർ എന്നുള്ള ഓപ്ഷനിലേക്ക് വന്നല്ലോ. ഇനി അതിൽ
ഈ ഒരു ഐക്കൺ ഉണ്ടോ, റോട്ടോ ബ്രഷ് എന്ന് പറഞ്ഞാൽ റോട്ടോ ബ്രഷ് ടൂൾ ആണ്, റോട്ടോ ബ്രഷ് ടൂൾ ആണിത്. ഇത് നമുക്ക് ഓപ്ഷൻ ഡബ്ല്യു, വിൻഡോസിലാകുമ്പോൾ ആൾട്ട് ഡബ്ല്യു അടിച്ചു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവട്ടോ, ആൾട്ട് ഡബ്ല്യു, അല്ലെ ഇതൊന്ന് പ്രസ് ചെയ്ത് എടുക്കാം. ഒന്നും കൂടെ ആൾട്ട് ഡബ്ല്യു അടിച്ചു കഴിഞ്ഞാൽ റിഫൈൻ എഡ്ജ് എന്നുള്ള ഒരു ഓപ്ഷനായിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഒരെണ്ണം കൂടി ആൾട്ട് ഡബ്ല്യു അടിച്ചു കഴിഞ്ഞാൽ സ്വിച്ച് ആയിട്ട് വീണ്ടും ഈ ഒരു റോട്ടോ ടൂളിലേക്ക് തന്നെ വരും. ഞാൻ റോട്ടോ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കുട്ടീനൊന്ന് മാസ്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ മാസ്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ വരച്ചൊന്നും മാസ്ക് ചെയ്യാൻ ആവശ്യമില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഏത് ഒബ്ജക്റ്റ് ആണോ വേണ്ടത് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു വര ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ അല്ലേ, കണ്ടോ ഇത് ഞാൻ വരച്ച വര ഇതിലും കൂടെ വന്നതുകൊണ്ട് ഈ ഒരു ഏരിയയും കൂടി സെലക്ട് ചെയ്തിട്ടുണ്ടോ, നേരത്തെ വരച്ച പോലെ തന്നെ. അപ്പോൾ ഈ കുട്ടീൻ്റെ ഏരിയകൾ ഏതിലുണ്ട് നോക്കുക, അതാ കഴുത്ത് ഇങ്ങനെ വളഞ്ഞിട്ടാണ് വരുന്നത്, അതുപോലെ ഷേപ്പ് ബോഡിയുടെ അങ്ങനെ വരച്ചിട്ട് കൊടുക്കുക. അപ്പം കണ്ടോ കൃത്യമായിട്ട് എഡ്ജ് ഈ ഗ്യാപ്പ് ഉണ്ടാകുന്ന നോക്കണ്ട, നമ്മൾ ലെറ്റർ ഇതിലല്ലേ പോകണം. അപ്പോൾ നമുക്ക് വേണ്ട ഏരിയ മാത്രം നമ്മൾ കൃത്യമായിട്ട് മാസ്ക് ചെയ്താൽ മതി. ഇത് വേണമെന്നുണ്ടെങ്കിൽ അനുസരിച്ച് ഇവിടെ മായ്ച്ച് കളയണം അല്ലേ, അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏകദേശം ഇതിലെങ്ങനെയാണ് നമ്മുടെ ഫുട്ടേജിൽ പോകണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇനി ഇതിലേക്ക് പ്ലസ് ചെയ്യണം കൈയും കൂടെ അല്ലേ, വേറെ ഒന്നും ചെയ്യാനില്ല, വേറെ സ്വിച്ച് ഒന്നുമില്ല, ജസ്റ്റ് പുറത്ത് എന്താണോ വിട്ടുപോയി ആ ഏരിയയും കൂടെ ഒന്ന് വരച്ച് കൊടുക്കുക, എന്നിട്ട് ഈ ഏരിയ ഇങ്ങോട്ടൊന്ന് വരച്ച് കൊടുക്കുക. ഓക്കെ അല്ലേ, അതുപോലെ കൈൻ്റെ ഇവിടെ ഒന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ വയറിൻ്റെ ഇവിടെയൊക്കെ കുറച്ച് ഈ ഒരു ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ മയങ്ങി പോയി. അവിടെ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ, ഓപ്ഷൻ ബട്ടൺ ഇല്ലേ വിൻഡോസിലാകുമ്പോൾ ആൾട്ട് ബട്ടൺ പ്രസ് ചെയ്താൽ വേണ്ടാത്ത ഏരിയ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ അതിൽ പോയി, ഇവിടെ കുറച്ചും കൂടെ നമുക്ക് വേണം. അപ്പോൾ വീണ്ടും അവിടെ ഒന്നുകൂടെ ഓപ്ഷൻ വിട്ടിട്ട് വരച്ച് കൊടുക്കുക. ഇപ്പോൾ കൃത്യമായിട്ടൊരു മാസ്കിങ് കിട്ടിയില്ലേ, നമുക്ക് വേണമെങ്കിൽ സൂം ചെയ്ത് വെച്ചൊക്കെ മാസ്ക് ചെയ്യാം കേട്ടോ. ഇനി എന്ത് ചെയ്യാം, ഇത് കുറച്ചുകൂടെ ആക്യുറേറ്റ് കട്ടായിട്ട് പോകണം, കുറച്ചുകൂടി ഡിഫിക്കൽട്ടാണ്. എൻ്റെ കൈയൊക്കെ ഇളകുന്നതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേ ഇളകുന്നത്. സാധാരണ ഇതിലൊരു ബിൽഡിംഗ് ഒക്കെ ആണെങ്കിൽ ഒന്നും വിഷയമല്ല, നേരെ ഒറ്റ വര വരച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു ഓപ്ഷൻസ് നമുക്ക് ഇപ്പോൾ ഈ സൈഡിൽ വന്നിട്ടുണ്ടാവും അല്ലേ. അതിൽ ഇവിടെ 2.0 എന്ന് പറഞ്ഞാൽ 2.1.0 എന്നുള്ള വേർഷൻ, വൺ വേർഷൻ ആണെങ്കിൽ അത് മാറ്റി ടു വേർഷൻ ആക്കുക. വേർഷൻ ടു ആണ് ഇത് ഉദ്ദേശിക്കുന്നത്, ഇവിടെ വേർഷൻ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ ക്വാളിറ്റി ആണ്, അത് സ്റ്റാൻഡേർഡ് ആണ്, മാറ്റി ബെസ്റ്റ് കൊടുക്കുക. അപ്പം കുറച്ചും കൂടെ ജി പി യു അതുപോലെ സി പി യു ഒക്കെ കൂടുതൽ പ്രവർത്തിക്കും കേട്ടോ. അതിനനുസരിച്ചുള്ള പവർ ഉണ്ടെങ്കിലേ കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ സ്റ്റക്കായി പോകും. ഇനി താഴേക്ക് വന്ന് കഴിഞ്ഞാൽ നമുക്ക് മോശം ബ്ലർ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യെസ് കൊടുക്കുക, മോശം ബ്ലർ ചിലപ്പോൾ ഉണ്ടാവും ചാൻസ് ഉണ്ട്, കൈ കളകുന്നല്ലേ. അപ്പോൾ അങ്ങനത്തെ ആണെങ്കിൽ മോശം ബ്ലർ കൊടുക്കുക, ഇല്ലെങ്കിൽ വിഷയമല്ല. ഡീ കണ്ടാമിനേറ്റ് എഡ്ജ് കളർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ടിക്ക് ചെയ്തേക്കുക. ഡീ കണ്ടാമിനേറ്റ് എഡ്ജ് കളർ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്തേ, ബാക്കിയൊക്കെ ഏകദേശം അങ്ങനെ തന്നെ നിൽക്കട്ടെ. എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കൊടുക്കുക മുന്നോട്ടേക്ക്. അപ്പോൾ നമ്മുടെ വർക്ക് തുടങ്ങി കേട്ടോ. പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓട്ടോ ട്രാക്കിംഗ് ആണ് നടക്കുന്നത് കണ്ടോ. ആ ട്രാക്ക് ചെയ്യുന്ന ഏരിയ കൈയൊക്കെ വിട്ടു പോകുന്നുണ്ട്, ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കൈ അതിൽ ആഡ് ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളതൊന്ന് വെയിറ്റ് ചെയ്യുക. ഇത് ടൈം എടുക്കുന്നുണ്ട്, കുറച്ച് സമയം തന്നെ എടുക്കുന്നുണ്ട്. എനിക്ക് ഇത്രയൊക്കെ മതിയായിരുന്നു സത്യം പറഞ്ഞാൽ ട്യൂട്ടോറിയൽ കാണിക്കാൻ വേണ്ടിയിട്ട്. 8 വയസ്സിലേക്ക് അതും കൂടെ ആവട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. ആ വിട്ടുപോയ ഏരിയ വേണമെങ്കിൽ നമുക്ക് മാസ്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എന്താ പറയുക, വേറെ കീ ഫ്രെയിം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ ആ വിട്ടുപോയ ഏരിയ വെച്ചിട്ട് പിന്നെ മാറ്റി ട്രാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വിട്ടുപോയ ഏരിയ ജസ്റ്റ് ഒന്ന് ആ പച്ച വര വിട്ടു കൊടുത്താൽ മാത്രം മതി. സിമ്പിളല്ല, ഇത്രയും ഡിഫിക്കൽട്ടായിട്ടൊരു മാസ്കിങ് ആണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ടൈം എടുക്കും. ഇതൊരു AI ടൂളാണ് കേട്ടോ, ഈ ഒരു ഓപ്ഷൻ ഒരു AI ആണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആ കളർ മാത്രം പിക്ക് ചെയ്യാണ്. ഓക്കെ അല്ലേ, ഞാൻ ഈ വീഡിയോ തന്നെ എടുക്കാൻ ഒരു കാരണം ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ ആൾ നിൽക്കുന്നതും ആളുടെ ശരീരത്തിലെ ഭാഗങ്ങളും ബാക്ക്ഗ്രൗണ്ടിലെ കളറും ഓൾമോസ്റ്റ് സെയിം കളറാണ് കണ്ടോ. ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ മാസ്ക് ചെയ്തെടുക്കുമ്പം കൂടുതലും കിട്ടാറില്ല. പക്ഷേ ഈ ടൂള് കണ്ടോ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കളറിനെ പിന്നെ മാസ്ക് ചെയ്യുന്നുണ്ട് കണ്ടോ. ആ കളറും ബാക്ക്ഗ്രൗണ്ടിലെ കളറും ഒരേപോലെ അല്ലേ, കയ്യിലെ കളറും ബാക്ക്ഗ്രൗണ്ടിലെ കളറൊക്കെ ഏകദേശം ഒരേ കളറാണ്. നമ്മൾ സാധാരണ ഇതിൽ ചില ടൂളുകളിലൊക്കെ ഇട്ട് ചെയ്യുന്ന സമയത്ത് ആ കളറും ഈ കളറും ഒന്നാവുന്ന സമയത്ത് ഒരുപാട് മാസ്കിങ്ങിൻ്റെ ഡിഫിക്കൽട്ടീസ് വരാറുണ്ട്. അതൊന്നും ഇതിലില്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്തത് കേട്ടോ. ഇതിനേക്കാളും നല്ല അടിപൊളി ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്, നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കും. ഒരു എഫക്റ്റും കൂടെ ഉണ്ട്, ആ എഫക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ സിമ്പിളായിട്ട് മാസ്ക് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു രീതിയും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചുതരാം. തൽക്കാലം നമുക്ക് ഇന്ന് ഇത് കാണിച്ചിട്ട് അടുത്തൊരു ക്ലാസ്സിൽ അത് കൂടെ കാണിക്കാം അല്ലേ. ഓക്കെ അല്ലേ, ഇപ്പോൾ നമ്മുടെ മാസ്കും കഴിഞ്ഞു, ഇതാ കാണിക്കാൻ പറ്റും, കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത് കണ്ടോ. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വേണ്ട ഏരിയ മാത്രം നമുക്ക് ട്രാക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ എന്താ പറയുക, കറക്റ്റ് എഡ്ജൊന്നും കിട്ടേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ കിട്ടേണ്ട ഒരു ഫുട്ടേജ് ആണ് കറക്റ്റായിട്ട് ടൈം എടുത്തിട്ട് മൊത്ത ഭാഗവും ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ വലിയൊരു മാസ്കിങ് വലിയൊരു പണിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ 1-2 ഫ്രെയിമിൽ അധികം മാസ്ക് ഇട്ട് കൊടുക്കേണ്ട വന്നു കഴിഞ്ഞാലും ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നില്ല കണ്ടോ, സിമ്പിളായിട്ട് കട്ടാവുന്നുണ്ട്. ഓക്കെ സിമ്പിളല്ലേ, ഇപ്പോൾ ഫുള്ള് ട്രാക്ക് ആയി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഈ ലെയർ ബേസ് നേരെ മാറിയിട്ട് കോമ്പോഷൻ കോമ്പില്ലേ ഇവിടേക്ക് വരിക. നമ്മുടെ കോമ്പോഷനിലേ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ആ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് പോയില്ലേ, അതായത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ, അതിൽ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് റിമൂവ് ആയി. സിമ്പിളല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവിടേക്ക് ഈ താഴെയുള്ള ലെയറിനെ ഓൺ ചെയ്യണം. അതിന് മുന്നേ നമ്മൾ എന്തെയ്യ, ഒരു ടെക്സ്റ്റ് ലെയറിലും കൂടെ അതിനൊക്കെ ആഡ് ചെയ്യണം. ടെക്സ്റ്റ് ലെയർ എങ്ങനെ ആഡ് ചെയ്യുന്നത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ടെക്സ്റ്റ് ആണ് പറഞ്ഞത്. ഈ ഒരു ബട്ടണിൽ ഇതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ടെക്സ്റ്റിനെ ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വരുന്ന ടെക്സ്റ്റിനെ അല്ലേ ആഡ് ചെയ്ത്, അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മൂവ് ചെയ്യുന്ന ആഡ് ചെയ്യുമ്പോൾ അല്ലേ.
നിർബന്ധമായും നമ്മൾ ഇവിടെ തന്നെ പിടിച്ചിട്ട് ഡ്രാഗ് ചെയ്തിടണം കേട്ടോ. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ അടിയിലെ ഈ ലെയറിനെ അങ്ങോട്ട് ഈ ഹൈഡ് വെച്ചില്ലേ കണ്ണിൻ്റെ, അന്ന് അൺഹൈഡ് ചെയ്യാണ്. അപ്പോൾ ഫുള്ള് ക്ലിപ്പ് അപ്പിയർ ആയി. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചുതരാം. സ്പേസ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. സ്പേസ് പ്രസ് ചെയ്തു, ഇവിടേക്ക് എടുത്ത് വെച്ചു. ഷോർട്ട് കട്ടായിട്ട് കാണിക്കുക പുള്ളി സ്പേസ് പ്രസ് ചെയ്ത്. ഓക്കെ, ഇനി ഞാൻ ഒന്ന് പ്ലേ ചെയ്യാൻ പോവാണേ, കണ്ടോ. ജസ്റ്റ് നോക്കിയോ, കണ്ടോ. ഗുഡ് മോർണിംഗ്, നേരെ പെനിലൂടെയാണ് പോകുന്നത്, ഒരു ഇഷ്യൂ ഇല്ല, നല്ല അടിപൊളിയായിട്ട് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മാസ്ക് ചെയ്തെടുക്കണം. എത്ര സമയം എടുക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ട്രാക്ക് ചെയ്തെടുക്കുകയാണെങ്കിലും. ഇത് ഭയങ്കര ടൂളാട്ടോ, ഏ ടൂളാണ് ഇത്. ഏകദേശം ഈ വേർഷൻ ഏതാണെന്ന് വെച്ചാൽ അഡോബ് ഫോട്ടോഷോപ്പിൻ്റെ, അല്ല അഡോബ് ആഫ്റ്റർ എഫക്റ്റിൻ്റെ വേർഷൻ 22.6 എന്ന് പറഞ്ഞ വേർഷനാണ്. ഈ വേർഷനിൽ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ പഴയതിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും പുതിയതായിട്ട് വന്നൊരു ടൂളാണിത്, കണ്ടോ. സിമ്പിൾ, എന്താ രസം, അടിപൊളി അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓക്കെ, ഇത് നമുക്ക് എക്സ്പോർട്ട് ചെയ്യണം അല്ലേ. നേരെ ഫയലിൽ വന്നു കഴിഞ്ഞാൽ അവിടെ എക്സ്പോർട്ട് ഉണ്ടാവും. എക്സ്പോർട്ടിൽ ആഡ് ടു മീഡിയ എൻകോഡർ ഉണ്ടാവും, ക്യൂ, അല്ലെങ്കിൽ ആഡ് ടു റെൻഡർ ക്യൂ എന്നുണ്ട്. ആഡ് ടു റെൻഡർ ക്യൂ കൊടുത്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ മീഡിയ എൻകോഡർ ഉണ്ടെങ്കിൽ അത് വഴി ചെയ്യുക, ഇല്ലെങ്കിൽ റെൻഡർ ക്യൂ കൊടുക്കുക. ജസ്റ്റ് റെൻഡർ ക്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് വരും. ഇനി കുറച്ച് സെറ്റിങ്സ് ഒക്കെ മാറ്റാനുണ്ട്. ഇവിടെ റെൻഡർ സെറ്റിങ്സ് ഉണ്ട്, ഇവിടെ ബെസ്റ്റ് സെറ്റിങ്സ് ആണുള്ളത്. അതിൽ നമുക്ക് ഏത് റെസൊല്യൂഷൻ ആണ്, ബെസ്റ്റ് ക്വാളിറ്റി ആണ്, ഫുൾ എച്ച് ഡി ആണ്, ഇവിടെ റെസൊല്യൂഷൻ കണ്ടതൊക്കെ കാണാൻ പറ്റും. ഓക്കെ കൊടുക്കുക. എൻ്റെ താഴെ എന്താ വരുന്നത്, ഔട്ട്പുട്ട് മൊഡ്യൂൾ ഹൈ. ഓക്കെ, ഇനി നമുക്കിവിടെ വീഡിയോ ഫോർമാറ്റ് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ക്വിക്ക് ടൈമിൻ്റെ ഫോർമാറ്റ് ആണുള്ളത്. നമുക്ക് വേണമെങ്കിൽ പി എൻ ജി സീക്വൻസ് ആയിട്ടൊക്കെ എടുക്കാൻ പറ്റും. കണ്ടോ, ടി എഫ് ആക്കി എടുക്കുക. അവിടെ പി എൻ ജി ഒക്കെ എടുത്തിട്ട് ഔട്ട് എടുത്തിട്ട് ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ കളർ ഡെപ്ത് ഒക്കെ മാറ്റാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഫോർമാറ്റ് ഓപ്ഷൻ അവിടെ വേറെ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഫോർമാറ്റിൻ്റെ ഇവിടെ ഫോർമാറ്റുകളൊക്കെ മാറ്റാൻ പറ്റും. കണ്ടോ, റെസൊല്യൂഷൻ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. അത് നോക്കാൻ പോകേണ്ട കാര്യം, ജസ്റ്റ് ഓക്കെ കൊടുക്കുക. അതിൻ്റെ സമയത്ത് ഒരു ഔട്ട്പുട്ട് ഉണ്ട്, എവിടേക്ക് ഔട്ട് എടുക്കണം എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരെ എവിടേക്കാണ് കൊടുക്കുക, നമ്മൾ ഡെസ്ക്ടോപ്പിലേക്ക് കൊടുക്കുക അല്ലേ. പെട്ടെന്ന് ഡെസ്ക്ടോപ്പിലേക്ക് എം ഒ വി എന്നുള്ളൊരു ഫോർമാറ്റിലാണ് വരുന്നത്. ഓക്കെ, സേവ് കൊടുക്കുക. ഇനി നമുക്കിതിനെ റെൻഡർ ചെയ്യണം അല്ലേ. ഓക്കെ, നമ്മൾ ഇത്രയും ചെയ്തു അല്ലേ. ഇനി റെൻഡർ ചെയ്യണമെങ്കിൽ എന്താ ചെയ്യുക, ഇവിടെ റെൻഡർ കൊടുത്താൽ മതി. പിന്നെ നമുക്കിവിടെ എക്സ്പോർട്ട് ടു എന്നുള്ള ഇവിടെ മീഡിയ എൻകോഡർ എന്നുള്ള ഓപ്ഷൻ ഇല്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എം പി ഫോർ ആയിട്ടൊക്കെ ഔട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ എം ഒ വി ആയിട്ടാണ് ഔട്ട് എടുക്കുന്നത്. ഏത് രീതിയിലാണ് നമുക്ക് വൃത്തിയിലൊരു ഔട്ട് കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഔട്ട് എടുക്കാനും ഇത്തിരി സമയം എടുക്കും, ഈ പറഞ്ഞ റെൻഡറിങ്ങൊക്കെ നടക്കണമല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ, ബൈ ബൈ.